സിറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളിൽ വെടിനിർത്തൽ സാധ്യത വിദൂരം. കർദിനാൾമാർ ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ചതാരെന്ന് കണ്ടെത്താതെ ഒരു ഒത്തുതീർപ്പും പാടില്ലെന്നാണ് പൊതുവികാരം. നിയമ നടപടിക്ക് തീരുമാനിച്ചത് സഭാ സിനഡ് ആണെന്നിരിക്കെ വീണ്ടും സിനഡ് ചേർന്ന് തീരുമാനിക്കാതെ നിലപാട് മാറ്റാനാകില്ല. അടുത്ത ഓഗസ്റ്റിൽ മാത്രമാണ് ഇനി സിനഡ് ചേരുക. വ്യാജരേഖ കേസിൽ പോലീസ് ആദ്യം പ്രതി ചേർത്ത ബിഷപ്പ് മാർ മരത്തോടത്ത്, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതി ഒത്തുതീർപ്പ് സാധ്യത ആരാഞ്ഞത്. സുപ്രീംകോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് കുര്യൻ ജോസഫ് മധ്യസ്ഥനാകുന്നതിൽ നിലപാടറിയിക്കാൻ ഇരുപക്ഷത്തോടും ആവശ്യപ്പെടുകയും ചെയ്തു. സ്വന്തം കക്ഷികളോട് ആലോചിക്കട്ടെ എന്ന് ഇരുപക്ഷവും അറിയിച്ചതോടെ സമവായത്തിന് വഴി തെളിയുന്നുവെന്ന പ്രതീതിയുണ്ടായി. എന്നാൽ ഇത് എളുപ്പമാകില്ല എന്ന സൂചന നൽകിയാണ് സിറോ മലബാർ സഭ മാധ്യമ കമ്മീഷന്റെ വാർത്താക്കുറിപ്പ് പിന്നീട് വന്നത്. വ്യാജരേഖയ്ക്ക് ഉത്തരവാദികളെ കണ്ടെത്തിയിട്ട് മാത്രമേ ഏത് ഒത്തുതീർപ്പും പാടുള്ളൂ ും കേസിന് തീരുമാനിച്ചത് സിനഡ് ആണെന്നും മാധ്യമ കമ്മീഷൻ പറഞ്ഞു വെച്ചു. ഇവിടെയാണ് പ്രശ്നം. കർദിനാളിന് വേണ്ടി പോലീസിൽ പരാതി നൽകാൻ സഭയുടെ ഐ ടി ചുമതലയുള്ള വൈദികനെ നിയോഗിച്ചത് മെത്രാൻമാരുടെ സിനഡ് ആണ്. അങ്ങനെ തുടങ്ങിയ കേസ് പിൻവലിക്കാനോ ഒത്തുതീർക്കാനോ സിനഡിന്റെ തന്നെ തീരുമാനം ആവശ്യമാണ്. എന്നാൽ 3 മാസത്തിന് ശേഷം ഇനി ഓഗസ്റ്റിൽ സിനഡ് ചേരുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കെങ്കിലും സാധ്യതയുള്ളൂ. മാത്രവുമല്ല, കർദിനാൾ ആലഞ്ചേരിക്ക് പുറമെ സീറോ മലബാർ ലത്തീൻ സഭകളിലെ 1 ഡസനോളം മറ്റു മെത്രാൻമാരുടെ പേരും ഈ വ്യാജരേഖകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ലത്തീൻ മലങ്കര സഭകളെയും പ്രതിനിധീകരിക്കുന്ന കത്തോലിക്ക മെത്രാൻ സമിതിക്കും അന്വേഷണത്തിൽ താല്പര്യമുണ്ട്. ഇക്കാര്യം പരിഗണിച്ചും പിന്നിൽ ആരെ എന്ന് കണ്ടെത്താതെ കേസ് അവസാനിപ്പിക്കുന്നതിനോട് മെത്രാൻമാരിൽ ബഹുഭൂരിപക്ഷത്തിനും യോജിപ്പില്ല. ഇനി വത്തിക്കാന്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടായാൽ സ്ഥിരം സിനഡ് കൂടി നിലപാട് തിരുത്തി ഒത്തുതീർപ്പിലേക്ക് പോകാമെന്ന വിദൂര സാധ്യത മാത്രമാണ് അവശേഷിക്കുന്നത്. അനിൽ ഇമ്മാനുവൽ, മനോരമ ന്യൂസ്, കൊച്ചി.